JKR അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലോ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം LD ടൈപ്പിസ്റ്റ് ടോപ്പിക് വൈസ് കണ്ടിന്യൂസ് ക്ലാസ്സുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ക്ലാസ് പോലും മിസ്സാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ലഭ്യമാവുകയുള്ളൂ. അപ്പോൾ LD ടൈപ്പിസ്റ്റ് ടോപ്പിക് വൈസ് ക്ലാസ്സിൽ ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് ടൈപ്പ് റൈറ്റർ ആണ്. ടൈപ്പ് റൈറ്ററിന് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ആയിട്ടാണ് ക്ലാസ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒക്ടോബർ 10-ാം തീയതി 10/10/2021 നമ്മുടെ രണ്ടാമത്തെ മോഡൽ എക്സാം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും ആദ്യം തൊട്ടുള്ള ക്ലാസ്സുകളെല്ലാം തന്നെ തുടർച്ചയായിട്ട് കണ്ട് മനഃപ്പാഠമാക്കി പലതവണ കണ്ട് മനഃപ്പാഠമാക്കണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ കണ്ട് ഉറപ്പിച്ചാൽ മാത്രമേ 10/10/2021 നടക്കുന്ന മോഡൽ എക്സാമിന് 90% മുകളിൽ മാർക്ക് നേടാൻ എല്ലാവർക്കും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മത്സരത്തോടു കൂടി തന്നെ പരീക്ഷയിൽ പങ്കെടുക്കണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കിടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇഫ് ദ ഡസ്റ്റ് clogged into the typefaces can be removed by a dash. If the dust clogged into the typefaces can be removed by a dash. എന്താണ് ആ ചോദ്യത്തിന്റെ അർത്ഥം? എന്താണ്? ടൈപ്പ് ഫേസുകളിൽ പൊടി അടഞ്ഞു പോയാൽ ഡാഷ് ഉപയോഗിച്ച് നീക്കം ചെയ്യാം. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഹാർട്ട് പിന്ന്, ഓപ്ഷൻ ബി ചാമോയിസ് ലെതർ, ഓപ്ഷൻ സി ഓയില്, ഓപ്ഷൻ ഡി നൺ ഓഫ് ദീസ്. If the dust clogged into the typefaces can be removed by a dash. Option A ആണ് ആൻസർ, ഹാർട്ട് പിന്ന്. അടുത്ത ക്വസ്റ്റ്യൻ. The dash should be kept off position while rotating a drum for spreading ink. The dash should be kept off position while rotating drum for spreading ink. എന്താണ് ആ ചോദ്യത്തിന്റെ അർത്ഥം? എന്താണ്? മഷി പരത്തുന്നതിന് ഡ്രം തിരിക്കുമ്പോൾ ഡാഷ് ഓഫ് സ്ഥാനം നിലനിർത്തണം. ഏതാണ്? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഇംപ്രഷൻ റോളർ, ഓപ്ഷൻ ബി ഓപ്പറേറ്റിംഗ് ലിവർ, ഓപ്ഷൻ സി സിൽക്ക് കാരിയർ, ഓപ്ഷൻ ഡി മാർജിൻ അഡ്ജസ്റ്റിംഗ് നോബ്സ്. The dash should be kept off position while rotating drum for spreading ink. ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ് ആൻസർ, ഓപ്പറേറ്റിംഗ് ലിവർ. അടുത്ത ക്വസ്റ്റ്യൻ. How many bevel gears are there in the long gear shaft? How many bevel gears are there in the long gear shaft? നീളമുള്ള ഗിയർ ഷാഫ്റ്റിൽ എത്ര ബെവൽ ഗിയറുകൾ ഉണ്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ 1, ഓപ്ഷൻ ബി 2, ഓപ്ഷൻ സി 3, ഓപ്ഷൻ സി 4. ഹൗ മെനി ബിവൽ ഗിയേഴ്സ് ആർ ദെയർ ഇൻ ദ ലോങ് ഗിയർ ഷാഫ്റ്റ്? ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ് ആൻസർ, 2. അടുത്ത ക്വസ്റ്റ്യൻ. Rocher mechanism contains the working of a dash. Rocher mechanism contains the working of dash. എന്താണ് ആ ചോദ്യത്തിന്റെ അർത്ഥം? എന്താണ്? റോച്ചർ മെക്കാനിസത്തിന്റെ പ്രവർത്തനം ഡാഷിൽ അടങ്ങിയിരിക്കുന്നു. ഏതിൽ അടങ്ങിയിരിക്കുന്ന? ഓപ്ഷൻ എ എസ്കേപ്മെന്റ് വീൽ ആൻഡ് പിനിയൻ വീല്, ഓപ്ഷൻ ബി ലൂസ് ഡോഗ് ആൻഡ് റിജിഡ് ഡോഗ്, ഓപ്ഷൻ ബി ബോത്ത് ഓഫ് ദ എബവ്, ഓപ്ഷൻ ഡി നൺ ഓഫ് ദീസ്. റോച്ചർ മെക്കാനിസം കണ്ടെയ്ൻസ് ദ വർക്കിംഗ് ഓഫ് ബോത്ത് ഓഫ് ദ എബവ്. അതായത് എസ്കേപ്മെന്റ് വീൽ ആൻഡ് പിനിയൻ വീല്, ലൂസ് ഡോഗ് ആൻഡ് റിജിഡ് ഡോഗ്. അടുത്ത ക്വസ്റ്റ്യൻ. The capital letter D stands for. The capital letter D stands for. അതായത് ഡി എന്ന വലിയ അക്ഷരം സൂചിപ്പിക്കുന്നത്. ഓപ്ഷൻ എ
50, option B 100, option C 500, option D 1000. The capital letter D stands for option C and answer 500. Other question. If any part of the matter is not needed in stencil, dash can be used. If any part of the matter is not needed in stencil, dash can be used. അതായത് ഈ സ്റ്റെൻസിലിലെ കാര്യത്തിന്റെ ഏതെങ്കിലും ഭാഗം ആവശ്യമില്ലെങ്കിൽ ഡാഷ് ഉപയോഗിക്കാം. ഏതാണ്? ഓപ്ഷൻ എ ഗം പേപ്പർ, ഓപ്ഷൻ ബി സ്റ്റൈലസ് പെന്ന്, ഓപ്ഷൻ സി ഇംപ്രഷൻ റോളർ, ഓപ്ഷൻ ഡി ഡ്യൂപ്ലിക്കേറ്റിംഗ് പേപ്പർ. ഇഫ് എനി പാർട്ട് ഓഫ് ദ മാറ്റർ ഈസ് നോട്ട് needed in stencil, dash can be used. Option A and answer gum paper. Other question. For typing the symbol and in a typewriter, press shift key and dash. For typing the symbol and in a typewriter, press shift key and dash. അതായത് ടൈപ്പ്റൈറ്ററിൽ നമ്മൾ ആൻഡ് ചിഹ്നം ടൈപ്പ് ചെയ്യുന്നതിന് ഷിഫ്റ്റ് കീ അമർത്തി ഡാഷും കൂടെ അമർത്തണം. ഏതാണ്? ഓപ്ഷൻ എ 6, ഓപ്ഷൻ ബി 7, ഓപ്ഷൻ സി 8, ഓപ്ഷൻ ഡി 9. ഏതാണ് ആൻസർ? ഫോർ ടൈപ്പിംഗ് ദ സിമ്പിൾ ആൻഡ് ഇൻ എ ടൈപ്പ്റൈറ്റർ പ്രസ് ഷിഫ്റ്റ് കീ ആൻഡ് ഓപ്ഷൻ ബി 7. അടുത്ത ക്വസ്റ്റ്യൻ. This helps to take paper without rotating cylinder. This helps to take paper without rotating cylinder. അതായത് കറങ്ങുന്ന സിലിണ്ടർ ഇല്ലാതെ പേപ്പർ എടുക്കാൻ ഇത് സഹായിക്കുന്നു. ഏത് സഹായിക്കുന്നു? ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഫീഡ് റോൾസ് റിലീസ് ലിവർ, ഓപ്ഷൻ ബി പേപ്പർ ബെയില്, ഓപ്ഷൻ സി ടാബുലേറ്റർ റിലീസ് ലിവർ, option D segment. This helps to take paper without rotating cylinder. Option A and answer feed rolls release lever. Other question. Carriage moves towards left by a dash. Carriage moves towards left by a dash. Option നോക്കാം. Option A touching space bar, option B pressing character keys, option C pressing tabulator key, option D all of the above. Carriage moves towards left by dash. ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി ആണ് ആൻസർ. all of the above. Carriage moves towards left by touching space bar, pressing character keys, pressing tabulator key. Other question. The part controls the pressure of the key lever situated at the bottom of typewriter. The part controls the pressure of key lever situated at the bottom of typewriter. അതായത് ടൈപ്പ്റൈറ്ററിന്റെ ചുവടെ സ്ഥിതി ചെയ്യുന്ന കീ ലിവറിന്റെ മർദ്ദം ഈ ഭാഗം നിയന്ത്രിക്കുന്നു. ഏത് ഭാഗം? ഓപ്ഷൻ എ ടച്ച് റെഗുലേറ്റർ, ഓപ്ഷൻ ബി ഡോഗ് ബ്ലോക്ക്, ഓപ്ഷൻ സി മാർജിനൽ റിലീസ് ലിവർ, ഓപ്ഷൻ ഡി ലൈൻ സ്പേസ് അഡ്ജസ്റ്റർ. ദ പാർട്ട് കൺട്രോൾസ് ദ പ്രഷർ ഓഫ് കീ ലിവർ സിറ്റുവേറ്റഡ് അറ്റ് ദ ബോട്ടം ഓഫ് ടൈപ്പ്റൈറ്റർ. ഓപ്ഷൻ എ ആണ് ആൻസർ. ടച്ച് regulator. Other question. The shape of platen in a typewriter is a dash. The shape of platen in a typewriter is a dash. അതായത് ഒരു ടൈപ്പ്റൈറ്ററിലെ പ്ലേറ്റന്റെ ആകൃതി എന്താണ്? ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ പിരമിഡ്, ഓപ്ഷൻ ബി റെക്ടാങ്കിൾ, ഓപ്ഷൻ സി ട്രയാങ്കിൾ, option D round. The shape of platen in a typewriter is option D and answer round.
അടുത്ത ക്വസ്റ്റ്യൻ, the name typeface which gives 10 letters per inch. The name typeface which gives 10 letters per inch. എന്താണ് ആ ചോദ്യത്തിന്റെ അർത്ഥം? എന്താണ്? ഒരു ഇഞ്ച് ഡാഷ് 10 അക്ഷരങ്ങൾ നൽകുന്ന പേര് ടൈപ്പ് ഫേസ്. ഏതാണ്? ഓപ്ഷൻ എ പിക്ക, ഓപ്ഷൻ ബി പോയിന്റ്, ഓപ്ഷൻ സി ഗോത്തിക്, ഓപ്ഷൻ ഡി സ്ക്രിപ്റ്റ്. The name typeface which gives 10 letters per inch. ഓപ്ഷൻ എ ആണ് ആൻസർ, പിക്ക. അടുത്ത ക്വസ്റ്റ്യൻ, the movement of the carriage is controlled by a dash. The movement of the carriage is controlled by a dash. കാരിയേജിന്റെ ചലനം നിയന്ത്രിക്കുന്നത് ഡാഷ് ആണ്. ഏതാണ്? ഓപ്ഷൻ എ ഡ്രോക്കോഡ്, ഓപ്ഷൻ ബി ലൂസ് ഡോഗ് ആൻഡ് റിജിഡ് ഡോഗ്, ഓപ്ഷൻ സി ബാക്ക് സ്പേസർ, ഓപ്ഷൻ ഡി ബെല്ല്. ദ മൂവ്മെന്റ് ഓഫ് ദ കാരിയേജ് ഈസ് കൺട്രോൾഡ് ബൈ ഓപ്ഷൻ ബി ആണ് ആൻസർ, ലൂസ് ഡോഗ് ആൻഡ് റിജിഡ് ഡോഗ്. അടുത്ത ക്വസ്റ്റ്യൻ, in which keys are used for typing a single character in the uppercase? In which keys are used for typing a single character in the uppercase? എന്താണ് ആ ചോദ്യത്തിന്റെ അർത്ഥം? എന്താണ്? വലിയ അക്ഷരത്തില് ഒരൊറ്റ പ്രതീകം ടൈപ്പ് ചെയ്യുന്നതിന് ഏത് കീകളാണ് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ മാസ്റ്റർ കീ, ഓപ്ഷൻ ബി എന്റർ കീ, ഓപ്ഷൻ സി ഡെഡ് കീ, ഓപ്ഷൻ ഡി ഷിഫ്റ്റ് കീ. ഇൻ വിച്ച് കീസ് ആർ യൂസ്ഡ് ഫോർ ടൈപ്പിംഗ് എ സിംഗിൾ ക്യാരക്ടർ ഇൻ ദ അപ്പർ കേസ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഷിഫ്റ്റ് കീ. ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഷിഫ്റ്റ് കീ. അടുത്ത ക്വസ്റ്റ്യൻ, which kind of cylinder is generally used in typewriter? Which kind of cylinder is generally used in typewriter? ടൈപ്പ്റൈറ്ററില് ഏതു തരം സിലിണ്ടർ ആണ് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ത്രെഡ് റബ്ബർ, ഓപ്ഷൻ ബി സോഫ്റ്റ് റബ്ബർ, ഓപ്ഷൻ സി മീഡിയം ഹാർഡ് റബ്ബർ, ഓപ്ഷൻ ഡി തിൻ റബ്ബർ. Which kind of cylinder is generally used in typewriter? Option C ആണ് ആൻസർ, മീഡിയം ഹാർഡ് റബ്ബർ. അടുത്ത ക്വസ്റ്റ്യൻ, keyboard is fixed as per the arrangement of dash. Keyboard is fixed as per the arrangement of dash. എന്താണ് ചോദ്യത്തിന് അർത്ഥം? ഡാഷ് ക്രമീകരണം അനുസരിച്ച് കീബോർഡ് ഉറപ്പിച്ചിരിക്കുന്നു. ഓപ്ഷൻ എ ഫ്രീക്വൻസി ഓഫ് ദെയർ ഒക്കറൻസസ്, ഓപ്ഷൻ ബി കൺവീനിയൻസ് ഓഫ് ദ ഇൻവെന്റർ, ഓപ്ഷൻ സി ആൽഫാബെറ്റ്സ്, ഓപ്ഷൻ ഡി നൺ. കീബോർഡ് ഈസ് ഫിക്സഡ് ആസ് പെർ ദ അറേഞ്ച്മെന്റ് ഓഫ്, ഓപ്ഷൻ എ ആണ് ആൻസർ, ഫ്രീക്വൻസി ഓഫ് ദെയർ ഒക്കറൻസസ്. അടുത്ത ക്വസ്റ്റ്യൻ, pinion wheel is connected to dash. Pinion wheel is connected to dash. അതായത് പിനിയൻ വീല് ഡാഷുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഓപ്ഷൻ എ തമ്പു വീല്, ഓപ്ഷൻ ബി റാച്ചറ്റ് വീല്, ഓപ്ഷൻ സി എസ്കേപ്മെന്റ് വീല്, ഓപ്ഷൻ ഡി ബാക്ക് സ്പേസർ. പിനിയൻ വീൽ ഈസ് കണക്റ്റഡ് ടു, ഓപ്ഷൻ സി ആണ് ആൻസർ, എസ്കേപ്മെന്റ് വീല്. അടുത്ത ക്വസ്റ്റ്യൻ, the upper portion of the typewriter which moves while typing is called dash. The upper portion of the typewriter which moves while typing is called dash. എന്താണ് ആ ചോദ്യത്തിന്റെ അർത്ഥം? എന്താണ്? ടൈപ്പ് ചെയ്യുമ്പോൾ ചലിക്കുന്ന ടൈപ്പ്റൈറ്ററിന്റെ മുകൾ ഭാഗം ഡാഷ് എന്ന് വിളിക്കുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ സെഗ്മെന്റ്, ഓപ്ഷൻ ബി കാരിയേജ്, ഓപ്ഷൻ സി സിലിണ്ടർ, option D none. The upper portion of the typewriter which moves while typing is called, option B ആണ് ആൻസർ, carriage. അടുത്ത ക്വസ്റ്റ്യൻ,
In a typewriter, the position of bell is fixed dash. In a typewriter, the position of bell is fixed dash. അതായത് ഒരു ടൈപ്പ്റൈറ്ററില് ഡാഷിൽ മണിയുടെ സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഇൻ ദ കാരിയേജ്, ഓപ്ഷൻ ബി ഇൻ ദ കീബോർഡ്, ഓപ്ഷൻ സി ബിഹൈൻഡ് ദ ടൈപ്പ്റൈറ്റർ, ഓപ്ഷൻ ഡി അണ്ടർ ദ കീസ്. In a typewriter, the position of bell is fixed behind the typewriter. Option C ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ. The carriage will stop suddenly if dash. The carriage will stop suddenly if dash. അതായത് ഡാഷ് കാരിയേജ് പെട്ടെന്ന് നിർത്തും. ഏതാണ്? ഓപ്ഷൻ എ the cylinder is worn out. Option B the ribbon is cut off. Option C the carriage rack is worn out. Option D the draw cord is cut off. The carriage will stop suddenly if the draw cord is cut off. Option D ആണ് ആൻസർ. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം എല്ലാവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു നിർത്തട്ടെ. നന്ദി, നമസ്കാരം.